ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡ്രില്ല് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ്. ഇതുപോലുള്ള ഡ്രില്ല് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വലിയ ചിലവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് നേരെ സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു 12 വോൾട്ടിൻ്റെ DC മോട്ടറാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇലക്ട്രോണിക് ഷോപ്പിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. 150 രൂപയ്ക്ക് ഇതിന് വില വരുന്നുള്ളൂ. പിന്നെ വേണ്ടത് ഒരു PVC പൈപ്പാണ്. പിന്നെ വേണ്ടത് ഒരു എൻഡ് ക്യാപ്പ്, ആ PVC പൈപ്പ് അടക്കാൻ പറ്റുന്ന എൻഡ് ക്യാപ്പ്. പിന്നെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജറും വേണം, അത് ആ DC മോട്ടർ വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഒരു സോക്കറ്റും ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് ഒരു സ്വിച്ചാണ്. പിന്നെ നമുക്ക് ഡ്രിൽ ബിറ്റ് വേണം. പിന്നെ വേണ്ടത് ഡ്രില്ലിൻ്റെ ചക്കാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട വീഡിയോ എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഡ്രിൽ ചക്ക് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ കണക്ഷൻസ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ വലിയ കണക്ഷൻസ് ഒന്നുമില്ല, അതിൻ്റെ പ്ലസും മൈനസും ആണ് ആ ഇത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ആ സോക്കറ്റിൻ്റെ പ്ലസ് മൈനസും. അപ്പോൾ റോസ് കളറുള്ളത് പ്ലസ് ആണ്, ആ പച്ച കളറിലുള്ളത് മൈനസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റെഡ് പ്ലസും ബ്ലാക്ക് മൈനസും ആണ്. അപ്പോൾ നമ്മൾ ആ പ്ലസും മൈനസും കൊടുത്തിട്ടുണ്ട്. ആ 2 റോസ് വയറുകളും നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ടാപ്പ് ഒട്ടിച്ച് വെക്കണം. പിന്നെ ഇതിൻ്റെ മൈനസിൽ നമ്മൾ ആ സ്വിച്ചിൻ്റെ 2 വയറുകളും കൊടുക്കണം. അപ്പോൾ ഇത്ര ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻസ്, സിമ്പിളാണ്. അപ്പോൾ നമ്മളത് കൊടുക്കണേ. അപ്പോൾ കണക്ഷൻസൊക്കെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത് ആ PVC പൈപ്പിൽ നമുക്ക് അത് കൊടുക്കാം. അപ്പോൾ ഞാൻ മോട്ടർ അതിൽ വെച്ചിട്ടുണ്ട്, അതിൽ നിൽക്കുന്നുണ്ട്. എക്സ്ട്രാ ഗ്ലൂ കൊണ്ടൊന്നും ഒട്ടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ സ്വിച്ച് ഇടാനായിട്ടൊരു ഹോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സോക്കറ്റ് കൊടുക്കാനായിട്ട് ആ എൻഡ് ഗ്യാപ്പിൽ ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ എൻഡ് ഗ്യാപ്പിൽ ആ സോക്കറ്റ് അവിടെ വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം ഡ്രില്ലിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ആ എൻഡ് ഗ്യാപ്പ് അടക്കുകയും ചെയ്യാം. അപ്പോൾ വർക്കിംഗ് ഏകദേശം കംപ്ലീറ്റ് ആയി, എല്ലാം കംപ്ലീറ്റ് ആയി. സ്വിച്ച് വെച്ചു, എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രിൽ ബിറ്റ് അതിലേക്ക് കടത്തി വെക്കാം. അപ്പോൾ ഡ്രിൽ ബിറ്റ് കടത്തി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോക്സിന് ഹോളിടാൻ പോവാണ്. അപ്പോൾ നമുക്ക് സ്വിച്ച് ഇട്ട് നോക്കാം. അപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ 2 ഹോൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിലുള്ള മരമൊക്കെ ഹോളിടാം, കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.